Hi friends, welcome back to Malayali Couple in Canada. Ellarkkum sugam vishwasikkunnu. So, Malayali Couple in Canada ile mattoru video like ellarkkum swagatham. So, innathe video il nammal samsarikkan povunnathu Canada ile pudhiyoru car medikkunnathine pattittum driver's license edukkunnathine pattittumaanu. Mostly njangalude experience of buying a car and ividutte license edukkunnathine pattittum. So, njangal ivide vannathu December 6th inaanu. December 6th vannu January 5th ore car medichu. अब कानड न्यू इमिग्रेंट आर्म मेड़ा कई पैसे आर्म मेड़ा का मेड़ान डिफरेंट ऑप्शन नमुक लीस फाइनेंस रेडी पैसे का मेड़ा याडी पैसे मेड़ा पशे यूस्ड का मेड़ा अब या मेड़ा साचय भर तुप्ल समयत वह फु मं मूड़ कड़कों समय डिंबर अब या ग्रोसरी वाइक वी बस ग्रोसरी तूकपिड़ोर अब या बुद्धिमुट अब यानी चिंती मेड़ा चिंतु अब नम्बर नाटिल ओडिक ऑपोसीट सैडल वी ओडिक अवेल वो ऑटोमाटिक वाला नाटिल अच्छी मानवल वी ओडिच शील अब अल वे फ्रेंडस या मलयाली कम्यूनिटी परचयपेटी वह समय विचार मलयालिका अब या वे परचय आरुम का ओडि नोक जस्ट ओडि नोकाना आम का कचु अच्छी मेड़ा पे इवड़े लाइसें कम का मेड़ा डिशीशन अब इंतजे ना पेमेंट रेसीडेंट कड़ी तमस ब्रिटीश कोलंबिया प्रोविंसल ई प्रोविंस इंतजे ना पेमेंट रेसीडेंट कड़ी नमें इंतन लाइसें वे मूसम वे वी ओडिक स्टूडेंट विसल वूड और वर्ष वे ना इंतन लाइसें वे वी ओडिक पक्षे पेमेंट रेसीडेंट कड़ी मूसमें वी ओडिक पेटू इंतन लाइसें वे अब लाइसें अब इवड़े लाइसें वेट इवड़े या ब्रिटीश कोलंबिया प्रोविंसे पी या ओरों प्रोविंसुस व्यत इवड़े लाइसेंस वेट एंण नोकी अब कड़ने ईसीबीसी ऑफीस नाटे आर टी ऑफीस आर टी ऑफीस इवड़े ऑफीसा ईसीबीसी अब नाम ईसीबीसी ईसीबीसी ना नॉलेज टेस्ट अप्लाई इवड़े रोड टेस्ट नॉलेज टेस्ट नाटिल नमको नॉलेज टेस्ट रोड टेस्ट लाइसेंस अब या ईसीबीसी अच्छा इंतन लाइसेंस नॉलेज टेस्ट नमुक डेटे अब याोड़ चो इंतन लाइसेंस वे वी ओडिको या वी पक्षे पढ़ा वेट उपयोग इवड़े रोड पेरचीट अब कुछ ना इंतन लाइसेंस कई वे बैकग्राउंड चेक कम पत् वर्ष कूड़ा नाटिल वी ओड्च एक्सपीरियंस अब नाम न्यू ड्राइवर कंसीडर नाम एक्सपीरियंस्ड ड्राइवर कंसीडर अब नाटिल एंत चेकणो नाम ड्राइविंग हिस्ट्री चेक नॉलेज टेस्ट डेटे रूस कम इंतन लाइसेंस नॉलेज टेस्ट विचार एलुपल अच्छे नामाद विचार सिग्नल नमुक अवयू व्यतो ओरतान पेड़ी पक्षे अच्छा मूं तवण नॉलेज टेस्ट तेर्ड टाइम पास अब ओरों तवण नाम कॉलेज टेस्ट पेटू अगर ईसीबीसी नॉलेज टेस्ट अत्र चिल्लर फस्ट तवण अच्छे चुम्मा अब किटी सेकंड टाइम पेड़ बुक वाईक अब आ बुक नोकीे अब ऐसा ऑलमोस्ट वेत्र आयू पक्षे एत्रो रो पॉइंट पोटी मूा तवण पेड़ करक्ट पास अब कुछ कॉम्प्लिकेटेड कंफ्यूसिंग क्वेश्चन अच्छे पर या लाइसेंस एड़कण इन वर दिवस नमें पड़े लाइसेंसी अप्लई अब अगर एक्सपीरियंस या वे वीडियो पर या फ्यूचर सो अगे नॉलेज टेस्ट किटी नॉलेज टेस्ट पास अब कुछ कॉन्फिडेंस रोड टेस्ट बुक या का इवे और वीर नाम ओडिटी इवे ड्राइविंग स्कूल विच चिंती इवड़े ड्राइविंग स्कूल विचु अब ड्राइविंग स्कूल मूं क्लास बुक मूं क्लास बुक मूं क्लास नमर मणिकूर् वी ओडिका वेर
അവരുടെ ഒരു ഇൻസ്ട്രക്ടറും കൂടെ ഇരിക്കും. അപ്പോൾ നമുക്ക് നാട്ടിൽ ഇത്ര എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഇപ്പോൾ വണ്ടി ഓടിക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവത്തില്ലല്ലോ. അപ്പോൾ മൂന്ന് ക്ലാസ്സൊക്കെ മതിയാവുമെന്ന് ചിന്തിച്ചു. എന്നിട്ട് മൂന്ന് ഡ്രൈവിംഗ് ക്ലാസ് ബുക്ക് ചെയ്തു. അതിനുശേഷം അതിന് ഏതാണ്ട് ഞങ്ങൾക്ക് $600 മൂന്ന് ഡ്രൈവിംഗ് ക്ലാസ് ബുക്ക് ചെയ്തു. അപ്പം പിന്നെ ഇൻസ്ട്രക്ടറുടെ ഓരോ തവണ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ അച്ഛൻ പറഞ്ഞു, ഇൻസ്ട്രക്ടർ 90% കോൺഫിഡൻ്റ് ആണ് ഞാൻ റോഡ് ടെസ്റ്റിനെ പൊട്ടുന്നുള്ള കാര്യത്തിലെന്ന്. എന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് പ്രയാസമാണ്. റൂളൊക്കെ നമ്മൾ സ്ട്രിക്ട്ലി ഫോളോ ചെയ്യണം. നാട്ടിൽ നമുക്ക് ഭയങ്കര കെയർലെസ് ആയിട്ട് വണ്ടി ഓടിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണല്ലോ. നാട്ടിലെ ശീലങ്ങളൊക്കെ മാറി വരാൻ കുറച്ച് സമയമെടുക്കും. അതുപോലെ ഇവിടുത്തെ ഈ ഇൻ്റർസെക്ഷനിലൊക്കെ വരുമ്പോൾ എങ്ങനെ ഓടിക്കണം, എങ്ങനെ തിരിയണം, അങ്ങനത്തെ കുറച്ച് കൺഫ്യൂഷൻസൊക്കെ ഉണ്ടായിരുന്നു. മൂന്ന് ക്ലാസ്സും കൊണ്ട് ഒന്നും ആവത്തില്ല എന്ന്, മൂന്ന് തവണ വണ്ടി ഓടിച്ചുകൊണ്ട് ഒന്നും ആവത്തില്ല എന്ന് ഈ ഇൻസ്ട്രക്ടറും പറഞ്ഞു. അപ്പോൾ ഇൻസ്ട്രക്ടർ തന്നെയാണ് ഐഡിയ പറഞ്ഞത്, നിങ്ങളിവിടെ ഒരു കാറ് മേടിക്കുക, കാറിന് അധികം വിലയൊന്നുമില്ല, യൂസ്ഡ് കാറ് നമുക്ക് $1000 അങ്ങനത്തെ രൂപയ്ക്കൊക്കെ യൂസ്ഡ് കാറ് കിട്ടും, നിങ്ങളൊരെണ്ണം മേടിക്കുക, അതിനുശേഷം സ്വന്തം ഇവിടെ ഓടിച്ച് ശീലമായതിനു ശേഷം റോഡ് ടെസ്റ്റ് ബുക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോഴും ശരിയാണ്, മൂന്ന് ക്ലാസ് ബുക്ക് ചെയ്യാൻ വേണ്ടി ഡ്രൈവിംഗ് ക്ലാസ് ബുക്ക് ചെയ്യാനായിട്ട് $600 ആയിരുന്നു. നമ്മൾ ഇനിയും കൂടുതൽ ബുക്ക് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് പൈസ ആയിക്കൊണ്ടിരിക്കുന്നു. അതായത് നമ്മളൊരു കാറ് മേടിക്കുന്നതാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഒരു കാറ് മേടിക്കാം എന്നുള്ളൊരു ഡിസിഷൻ എടുത്തു. ഞങ്ങൾ എന്നിട്ട് നമുക്ക് ഓപ്ഷൻസ് ഉള്ളത് ഫൈനാൻസ് ചെയ്യാം, ലീസിനെടുക്കാം കാറ്, അതുപോലെ റെഡി ക്യാഷിന് മേടിക്കാം. അപ്പോൾ ഞങ്ങൾ പുതിയ കാറ് മേടിക്കുവാണെങ്കിൽ ഫൈനാൻസ് കിട്ടാനായിട്ട് നമ്മൾ പുതിയ ഇമിഗ്രൻ്റ് ആയതുകൊണ്ടും ഇവിടെ ക്രെഡിറ്റ് ഹിസ്റ്ററി വളരെ കുറവായതുകൊണ്ടും, എന്ന് വെച്ചാൽ കാനഡയിലൊക്കെ ക്രെഡിറ്റ് ഹിസ്റ്ററി ഇല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ഫൈനാൻസ് കിട്ടാൻ പ്രയാസമാണ്, എന്ന് വെച്ചാൽ ലോൺ കിട്ടാൻ പ്രയാസമാണ്. അതുപോലെ ഇപ്പോൾ ലോൺ കിട്ടുവാണെങ്കിൽ തന്നെ അവർ നമ്മുടെ അടുത്ത് നിന്ന് കൂടുതൽ പലിശ വാങ്ങിക്കും. അപ്പോൾ ഞങ്ങൾ ഫൈനാൻസ് എടുക്കുക അല്ലെങ്കിൽ പുതിയ കാറ് മേടിക്കുക എന്നുള്ളത് ഞങ്ങൾ വിട്ടുവാണ്. ലീസിനും ഫൈനാൻസിനും വണ്ടി എടുക്കേണ്ട, റെഡി ക്യാഷിന് നമ്മൾ ഇന്ത്യയിൽ നിന്ന് കുറച്ച് പൈസ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ റെഡി ക്യാഷിന് വാങ്ങിക്കാൻ പറ്റുന്ന വണ്ടി മേടിക്കാമെന്ന് ഓർത്ത് ഇവിടുത്തെ യൂസ്ഡ് കാർ ഷോറൂമുകളിലൊക്കെ പോയി. അതുകൊണ്ട് നല്ല കുറേ കളക്ഷൻസ് ഓഫ് യൂസ്ഡ് കാറുകൾ ഇവിടെ ഇഷ്ടംപോലെ യൂസ്ഡ് കാറുകൾ അവൈലബിൾ ആണ്. എല്ലാം വലിയ മോശമല്ലാത്ത നല്ല വണ്ടികളുമാണ്. അപ്പം ഞങ്ങൾ ഒരു ഷോപ്പിൽ പോയി, അച്ചച്ചൻ ഞങ്ങളൊരു ഫോർഡ് ഫ്യൂഷൻ 2012 മോഡൽ മേടിച്ചു. ഭയങ്കര വളരെ നല്ല വണ്ടിയാണത്. ഇപ്പം ഞങ്ങൾ 4.5 മാസം അത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് യാതൊരു പ്രശ്നം വാങ്ങിച്ചിട്ടില്ല. അത് ഞങ്ങൾക്ക് $6,000 ഞങ്ങൾ കാർ മേടിച്ചത്. അപ്പോൾ ഞങ്ങൾ പുതുതായിട്ട് വരുന്ന ആൾക്കാർ കാറ് മേടിക്കാൻ വേണ്ടി, സെക്കൻഡ് ഹാൻഡ് എല്ലാവർക്കും മേടിക്കാൻ താല്പര്യം ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. പക്ഷെ ഞങ്ങൾക്ക് അപ്പോൾ ഒരു ലോജിക്കലി നല്ലൊരു ഓപ്ഷനായി തോന്നിയത് സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഞങ്ങൾ സെക്കൻഡ് ഹാൻഡ് ഡീലറുടെ അടുത്ത് പോയി. ഇഷ്ടംപോലെ ഡീലർഷിപ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിച്ചത്. അപ്പോൾ ഞങ്ങൾക്ക് അറിയില്ല, ന്യൂ ഇമിഗ്രൻ്റ് ആയ സ്ഥിതിക്ക് നമ്മൾക്ക് എങ്ങനെ കാറ് മേടിക്കാം, ഇൻഷുറൻസൊക്കെ എങ്ങനെയായിരിക്കും എന്നൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങൾ ചുമ്മാ കാറ് നോക്കാൻ വേണ്ടി ഒരു ഡീലറുടെ അടുത്ത് പോയി. അന്ന് തന്നെ കാറും കൊണ്ട് തിരിച്ചു വന്നു, എന്നുവെച്ചാൽ ഒരു ഡിലേയും വന്നില്ല. ഡീലർ തന്നെ ഒരു ഇൻഷുറൻസ് ഏജൻറ്റിനെ വിളിച്ചു, അപ്പോൾ തന്നെ നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ തന്നു. അപ്പോൾ ഇൻഷുറൻസ് ഇവിടെ ഭയങ്കര കൂടുതലാണ്, നാട്ടിലെ പോലെയല്ല. ഇവിടെ മാസാമാസമാണ് നമ്മൾ ഇൻഷുറൻസ് അടയ്ക്കേണ്ടത്, വണ്ടിയുടെ ഇൻഷുറൻസ് അടയ്ക്കേണ്ടത്. അപ്പോൾ ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഞങ്ങൾക്ക് വേറെ ഡ്രൈവിംഗ് ഹിസ്റ്ററിയിൽ കനേഡിയൻ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്തതുകൊണ്ടും, ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് കൊണ്ടാണ് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നതെന്ന് പറയുമ്പോൾ, ഞങ്ങൾക്ക് ഫസ്റ്റത്തെ ഇൻഷുറൻസ് വന്നത് $250 ആയിരുന്നു പെർ മന്ത് ഇൻഷുറൻസ് വരിക. അതും തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ്, ഫുൾ കവർ ഇൻഷുറൻസ് അല്ല. പഴയ വണ്ടി ആയതുകൊണ്ട് അതിന് ഫുൾ കവർ ഇൻഷുറൻസ് എടുക്കേണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുത്തുള്ളൂ. അപ്പോൾ $250 പെർ മന്ത് നമ്മൾ അടയ്ക്കണമായിരുന്നു, $250. അപ്പം ഇന്ത്യയിൽ കനേഡിയൻ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഇൻഷുറൻസ് എമൗണ്ട് കുറയുമെന്ന് അവർ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ കാറ് മേടിക്കുന്നത്. കാറ് മേടിച്ചു, വളരെ നല്ല കാര്യമായിരുന്നു. ഞങ്ങളത് കാറ് മേടിച്ചു കാരണം ഭയങ്കര തണുപ്പായിരുന്നു. ബസ് സ്റ്റോപ്പിലൊക്കെ തണുപ്പത്ത് പോയി നിൽക്കുക എന്ന് പറഞ്ഞാൽ ആലോചിക്കുമ്പോൾ കൈയൊക്കെ ഫ്രോസായി പോകും. ഒന്ന് ഇവിടെ കെലോനയിൽ ഒരുവിധം തണുപ്പ് കുറവുള്ള ഒരു സ്ഥലമാണ്, എങ്കിലും ഈ കഴിഞ്ഞ വിൻ്റർ എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ് പോയായിരുന്നു. ഇവിടെ -25 വരെയൊക്കെ പോയായിരുന്നു. നോർമലി അതൊന്നും ഇവിടെ അത്രയ്ക്കൊന്നും തണുപ്പൊന്നും ആകത്തില്ല എന്ന് ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞു. സോ എനിവേസ്, അങ്ങനെയാണ് ഞങ്ങൾ കാറ് മേടിച്ചത്. ഒരു യൂസ്ഡ് കാറാണ് മേടിച്ചത്. ആൻഡ് വി ആർ ഹാപ്പി വിത്ത് ഇറ്റ്. അങ്ങനെ അച്ഛൻ കാറ് മേടിച്ചു. പിന്നെ സ്വന്തം കാറും കൊണ്ട് ഇവിടെ മുഴുവൻ ഓടിച്ച് നടക്കും. അപ്പോഴും അച്ഛന് ഒരു കോൺഫിഡൻസ് കുറവ് ഉണ്ടായിരുന്നു. ആരെങ്കിലും പറഞ്ഞു തരാതെ നമുക്ക് തെറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ അറിയത്തില്ലല്ലോ. ഇൻ്റർ സെക്ഷനിൽ ക്രോസ് ചെയ്യുന്നു, ഇവിടെ റെഡ് സിഗ്നലിൽ നമുക്ക് റൈറ്റ് ക്രോസ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് അങ്ങനെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് ഇവിടുത്തെ റോഡ് റൂൾസൊക്കെ. അതിനെപ്പറ്റി വേറൊരു വീഡിയോയിൽ പറയാം. അപ്പം അതിനുശേഷം അച്ഛൻ സ്വന്തം കാറെടുത്ത് ഒരു മാസം വണ്ടി ഓടിച്ചതിന് ശേഷം നമ്മൾ റോഡ് ടെസ്റ്റ് ബുക്ക് ചെയ്തു. ഇവിടുത്തെ ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള റോഡ് ടെസ്റ്റ് ബുക്ക് ചെയ്തു. ഇവിടുത്തെ റോഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ 45 മിനിറ്റ്സ് നമ്മൾ എക്സാമിനറുടെ കൂടെ ഇരുന്ന് വണ്ടി ഓടിക്കണം.
അപ്പം അത് നാട്ടിലൊക്കെ ആണെങ്കിൽ റോഡ് ടെസ്റ്റ് വളരെ എളുപ്പമാണല്ലോ, ജസ്റ്റ് ഫസ്റ്റ് ഗിയറിൽ ഇട്ടിട്ടൊന്ന് മൂവ് ചെയ്ത് കാണിച്ചാൽ നമുക്ക് ലൈസൻസ് കിട്ടും. ഒരു 45 മിനിറ്റ്സ് നമ്മൾ എക്സാമിനറുടെ കൂടി ഇരുന്ന് വണ്ടി ഓടിക്കും. അതുപോലെ അവർ വളരെ മൈന്യൂട്ടായ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും. അപ്പോൾ ഫസ്റ്റ് ഒത്ത് തവണ റോഡ് ടെസ്റ്റിന് പോയപ്പോൾ അച്ഛനെ കിട്ടിയില്ല. അപ്പോൾ അതിനവർ റീസൺസ് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, എന്താ നമ്മൾ ഫ്രണ്ടിലത്തെ വണ്ടിയുമായിട്ട് എത്രയോ ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യണം, അത് മെയിൻറ്റെയിൻ ചെയ്യില്ല, അങ്ങനെ കുറച്ച് ഇൻറ്റർസെക്ഷൻസിലൊക്കെ വളരെ സ്ലോ ആയിട്ടാണ് പോയത്, അങ്ങനെയൊക്കെയായിരുന്നു അന്ന് ഫീലായതിൻ്റെ റീസൺ പറഞ്ഞത്. പിന്നെ നമുക്ക് റോഡ് ടെസ്റ്റ് ബുക്ക് ചെയ്യാൻ പറ്റുന്നത് 2 ആഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് നെക്സ്റ്റ് റോഡ് ടെസ്റ്റ് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഫസ്റ്റ് റോഡ് ടെസ്റ്റ് ഫെയിലായി കഴിഞ്ഞു, അപ്പോൾ നമ്മൾ എക്സാക്ട്ലി 2 ആഴ്ച കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് ഡേറ്റ് എടുത്തു. ഞാൻ ദൈവകൃപയാൽ ഞങ്ങൾക്ക് അന്ന് നെക്സ്റ്റ് റോഡ് ടെസ്റ്റിൽ പാസ്സായി. പിന്നെ നമ്മൾ ഫസ്റ്റത്തെ റോഡ് ടെസ്റ്റിൽ ഫെയിലായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കാർ ഓടിക്കാൻ പറ്റില്ല, ഒരു ഇൻസ്ട്രക്ടറുടെ കൂടെ അല്ലാതെ കാർ ഓടിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തം കാർ ഉണ്ടെങ്കിൽ ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു 2 ആഴ്ച, കാരണം അച്ഛൻ റോഡ് ടെസ്റ്റ് ഫെയിലായിരുന്നു. ബട്ട് നെക്സ്റ്റ് ടൈം പോയി എഴുതിയപ്പോൾ കിട്ടി, അതും വലിയ നല്ല എക്സാമിനർ ആയിരുന്നു, വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു എന്ന് വെച്ചാൽ പറഞ്ഞേ. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഇവിടെ കനേഡിയൻ, ഞങ്ങൾ കാറ് മേടിച്ചതും കനേഡിയൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തത്. അപ്പം ഇതാണ് ഞങ്ങളുടെ സ്റ്റോറി. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇത് യൂസ്ഫുൾ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ പറയുമ്പോൾ ന്യൂ ഇമിഗ്രൻ്റ് ആയി വരുന്നവർ കാറ് വാങ്ങിക്കാൻ, എല്ലാ സ്ഥലത്തും ചിലപ്പോൾ കാറ് വാങ്ങിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഈ നല്ല വലിയ ടൊറൻ്റോ പോലത്തെ സിറ്റിയിലൊക്കെയാണ് നിങ്ങൾ പോകുന്നത്, നിങ്ങൾ താമസിക്കുന്നത് നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ അടുത്താണ്, എല്ലാം ഈസിലി ആക്സസിബിൾ ആണെങ്കിൽ കാറ് മേടിക്കണം എന്നുണ്ടാവില്ല. പക്ഷെ ഞങ്ങൾ വന്ന സ്ഥലത്ത് ബസ് സർവീസ്, ഇവിടുത്തെ ബസ് സർവീസ് ഒക്കെ സൂപ്പറാണ്, പക്ഷേ രാവിലെ 6:30 മുതലൊക്കെ ബസ്സുള്ളൂ, അതുപോലെ രാത്രി ഇന്ന സമയം വരെയേ ബസ്സുള്ളൂ. അങ്ങനെ ഞങ്ങൾ താമസിച്ചത് അധികം ബസ്സൊന്നും വരാത്ത സ്ഥലത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് കാറ് മേടിക്കുക എന്നുള്ളത് ഒരു എസെൻഷ്യൽ തിങ് ആയി മാറി. അതുകൊണ്ടാണ് ഞങ്ങൾ വന്നപ്പോൾ തന്നെ കാറ് മേടിച്ചത്. ആൻഡ് അച്ഛൻ്റെ റോഡ് ടെസ്റ്റ് കിട്ടിയ, ഇവിടുത്തെ റോഡ് ടെസ്റ്റ് പാസ്സായി, ഇവിടുത്തെ ലൈസൻസ് കിട്ടിയതിന് ശേഷം ഞങ്ങളുടെ ഇൻഷുറൻസ് അങ്ങനെ നേരെ പകുതിയായി. $250 കൊടുത്തിരുന്ന സ്ഥലത്ത് ഞങ്ങൾക്ക് $100 ഇപ്പം ഇൻഷുറൻസ് വരുന്നുള്ളൂ. നമ്മുടെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ്, ഫുൾ കവർ ഇൻഷുറൻസ് അല്ല, എന്നാലും $100 ഇൻഷുറൻസ് വരുന്നുള്ളൂ പെർ മന്ത്. ഇനിയും നമുക്ക് നല്ല ഡ്രൈവിംഗ് ഹിസ്റ്ററി ആവുകയാണെങ്കിൽ, നമുക്ക് ഒഫെൻസസ് ഒന്നും ഇല്ലാണ്ട് നമ്മൾ വണ്ടി ഓടിക്കുകയാണെങ്കിൽ ഇൻഷുറൻസ് കുറഞ്ഞു കുറഞ്ഞു വരും. ഇപ്പം ഇതാണ് ഇവിടുത്തെ ഞങ്ങളുടെ കാറ് മേടിച്ച എക്സ്പീരിയൻസും. നിങ്ങൾക്കൊക്കെ ഇതിൽ ചിലർക്കെങ്കിലുമൊക്കെ ഉപയോഗപ്രദമായി കാണുന്ന ഞാൻ വിശ്വസിക്കുന്നു. സോ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. സി ഓൾ ഇൻ ദ നെക്സ്റ്റ് വീഡിയോ. സ്റ്റേ സേഫ് ആൻഡ് ഗോഡ് ബ്ലെസ് യു. ബൈ.